ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ എന്തൊക്കെയാണുള്ളത് നോക്കിയാലോ. അപ്പോൾ ഒട്ടും തന്നെ പ്രിപ്പയർ അല്ലാതെ പെട്ടെന്ന് തന്നെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അത് ആദ്യം തന്നെ നമുക്ക് താഴത്ത് എന്തൊക്കെയാണുള്ളത് നോക്കാം. അപ്പോൾ അതാ നമ്മൾ ആദ്യം തന്നെ കാണുന്നത് അൽമറൈൻ്റെ ജ്യൂസാണ് കേട്ടോ. ഇത് ഇന്നലെ വാങ്ങിച്ചതേ ഉള്ളൂ, അപ്പോൾ കുറച്ച് കുടിച്ചതേ ഉള്ളൂ, ബാക്കിയുണ്ട്. പിന്നെ അത് ഒലീവ് കൈയാണ്, ഒലീവ് കൈ ഉപ്പിലിട്ട ഒലീവ് കൈയാണ്. പിന്നെ കുറച്ച് വെള്ളം, ഒരു കഷ്ണം ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ കുറച്ച് ലഡുണ്ട്. അത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ പാത്രത്തിൽ കുറച്ച് പച്ച മാങ്ങ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്, കുട്ടികൾക്ക് ഇഷ്ടമാണ്. അവർ ക്ലാസ് കഴിഞ്ഞ് വരാനാവുമ്പോഴേക്കും ഞാൻ മുറിച്ച് വെച്ചതാണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് ലെമണാണ്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് കൊട്ടയിൽ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, ആപ്പിളും മാങ്ങയാണുള്ളത് ഇപ്പോൾ. പിന്നെ വേറൊന്നുമില്ല. പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില, പിന്നെ അതുപോലെ തന്നെ കുറച്ച് മുട്ട ഉണ്ട്. പിന്നെ നമ്മളിത് മാജിക് ഉപ്പുമാൻ്റെ പാത്രത്തിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതെന്താ, ഇത് വിപ്പിംഗ് ക്രീമാണ്, കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. പിന്നെ നമ്മളിത് ഫൂലുണ്ടാക്കുന്ന ബീൻസാണ് കേട്ടോ ഇത്. പിന്നെന്താ, ഇത് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ആ പാത്രത്തിൽ കൊള്ളാത്തത് ഞാൻ ഇതിൽ എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു പാക്ക് മൊസറല്ല ചീസ് കൂടെ ഉണ്ട്. പിന്നെ പച്ചക്കറി ബോക്സ് നോക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് ടൊമാറ്റോ ഉണ്ട്, അതുപോലെ തന്നെ ബാക്കിയുള്ള കുറച്ച് പച്ചക്കറികൾ കൂടെ ഇതിലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ചിരിക്കുന്നത് പാല്, ലബന, അതുപോലെ തന്നെ സിറപ്പ്, നന്നാറി സിറപ്പാണ് കേട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കിയാണ്. പിന്നെ കുറച്ച് ക്രീം ചീസ്, കെച്ചപ്പ്, പിന്നെ അതുപോലെ കാഷ്യൂനട്ട്, അതുപോലെ ഒലീവ് സ്ലൈസ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതാ ഏലക്കായ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ, അതിൻ്റെ കളറൊന്നും മങ്ങാതെ അത് നല്ല ഗ്രീൻ കളറായിട്ട് തന്നെ ഇരിക്കും കേട്ടോ നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ. പിന്നെ ഇതാ കുറച്ച് കപ്സ മസാലൻ്റെ പൊടി, പിന്നെ അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ ബേക്കിങ്ങിന് ഉപയോഗിക്കുന്നത് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, പിന്നെ അതിൻ്റെ എസെൻസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. പിന്നെ ഇതാ ഇത്രയും സാധനങ്ങളാണ് ഫ്രിഡ്ജിൻ്റെ താഴ് ഭാഗത്തുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഫ്രീസർ കൂടെ നോക്കാം, ഫ്രീസറിൽ എന്താ ഉള്ളതെന്ന്. ഇത് ചിൽബറിയുടെ ചിക്കൻ നഗറ്റ്സ് ആണ് കേട്ടോ, കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ട് സ്കൂളിൽ കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചതാണ്. അതുപോലെ തന്നെ ഇത് അൽക്കബീറിൻ്റെതാണ്, ഇത് ചിക്കൻ സ്ട്രിപ്സ് ആണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു സിപ്പപ്പ് കിടപ്പുണ്ട്. പിന്നെ അതാ നമ്മൾ ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പ് കുറച്ച് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, ജ്യൂസ് അടിക്കാൻ വേണ്ടി വാങ്ങി വെച്ചതാണ്. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ് കേട്ടോ അത്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട് ഒരു പാക്കറ്റ്. പിന്നെ അതുപോലെ ഇതും അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടാൻ വേണ്ടി ബ്രെഡിൻ്റെ ചിക്കൻ ഫില്ലറ്റാണ് കേട്ടോ, ബ്രെഡ് ചിക്കൻ ഫില്ലറ്റ്. പിന്നെ ഇത് മൊലോക്കിയാണ്. ഇത് നമ്മൾ ചീരൻ്റെ ഇലക്കെ പോലെ തന്നെ ഒരു ഇലാണ്, കറി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ നമ്മൾ പാലക്ക് കറി വെക്കില്ലേ, ചിക്കൻ ഇട്ടിട്ട് പാലക്ക് കറി വെക്കും പോലെ ഇതും ചിക്കനിലിട്ടിട്ടും വേണേൽ വെക്കാം കേട്ടോ, അതല്ലെങ്കിൽ ഇത് മാത്രവും വെക്കാൻ വേണ്ടി പറ്റും. പിന്നെന്താ ഉള്ളത്, പിന്നെ ചിക്കൻ ബ്രസ്റ്റാണ്. ഇത് നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് എല്ലില്ലാത്ത ചിക്കൻ കിട്ടാൻ വേണ്ടിയിട്ട് ഫ്രോസൺ വാങ്ങി വെച്ചതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു മിക്സഡ് വെജിറ്റബിളിൻ്റെ ഒരു പാക്കറ്റ് കൂടെ ഉണ്ട്. ഇത് നമ്മൾ അതുപോലെ സ്നാക്സ് ഉണ്ടാക്കാനും അതുപോലെ വെജിറ്റബിൾ കറി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ഫ്രിഡ്ജിലുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.